പിടിക്കോളെ. അങ്കിൾ പോവാ, പ്ലീസ് അങ്കിൾ പെട്ടെന്ന് പോവാ. ഇവിടേക്ക് പോണ്ടേ? നേരെ പോയിട്ട് പിന്നെ ലെഫ്റ്റിലോട്ട്. അങ്കിൾ ഒന്ന് പെട്ടെന്ന് പോ. അലി, നീ എന്തിനാ അവിടെ ഒളിച്ചിരുന്നത്? ഞങ്ങൾ പറയുന്നൊക്കെ കേൾക്കായിരുന്നോ? എന്നിട്ട് അവനോട് പോയി എല്ലാം പറയാനല്ലേ? പറയാൻ മാറിക്കോട്ടെ. എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് കൈവച്ചാലുണ്ടല്ലോ. എനിക്കിപ്പോ അവനിയെ കുറിച്ച് മാത്രം അറിഞ്ഞാ മതി. അത് ഇവൻ അറിയാം. എനിക്ക് അറിയില്ല അവനി എവിടെയാണെന്ന്. ഇനി എനിക്ക് അറിയാമെങ്കിൽ പോലും ഞാനത് അങ്കിളോട് പറയില്ല. ഇനി ഒരിക്കൽ കൂടി ഇവന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ. നിങ്ങളുടെ ആ വൃത്തികെട്ട കൈ എന്റെ മോന്റെ അടുത്തേക്ക് കൊണ്ടുവരരുത്. ഇത് പാവപ്പെട്ടവരുടെ തെരുവാ. ഇവിടെ വന്ന് നാടകം കളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഏത് വഴിയിലൂടെ ആണോ വന്നത്, ആ വഴി കൂടെ തന്നെ തിരിച്ചു വയ്ക്കും. ഒരു മിനിറ്റ് മാഡം, നോക്ക്, പോലീസിനോട് വിവരങ്ങൾ മറച്ചു വെക്കുന്നത് നിയമപരമായി കുറ്റമാണ്. അതിന് നിങ്ങൾക്ക് ശിക്ഷ കിട്ടും. ചിലപ്പോൾ എൻക്വയറിക്ക് വേണ്ടി ജയിലിൽ പോകേണ്ടതായും വരും. അതുകൊണ്ട് അവസാനമായി ചോദിക്കുക, പറയും, കുട്ടി എവിടെയാണെന്ന് പറയും. ഞങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത് പോലീസ് എല്ലാരും സഹായിക്കാനുള്ളവരാണെന്നാണ്. കാരണം പോലീസ് എപ്പോഴും സത്യത്തിന്റെ കൂടെ നിൽക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോ പഠിപ്പിച്ചത് ശരിയാണെന്നേ തോന്നുന്നില്ല. കാരണം നമ്മൾ ഇവരെ പേടിക്കുകയാണല്ലോ. അയ്യോ അങ്കിൾ, ഞാൻ അങ്കിളിനെ പറ്റിയൊന്നും അല്ല പറഞ്ഞത്. ഞാനിപ്പോ പറയുന്നത് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ആ തെറ്റായ കഥകളൊക്കെ മാറ്റാനുള്ള സമയമായെന്നാണ്. നിനക്ക് നോക്ക് കുറച്ച് കൂടുന്നുണ്ട്, നോക്കിക്കോ. നീ ഇനിയെങ്ങാനും വീടിന് പുറത്തിറങ്ങിയാലുണ്ടല്ലോ. വാ എന്റെ കൂടെ. ഇപ്പൊ പൊക്കോട്ടെ, പക്ഷെ 24 മണിക്കൂർ അവന്റെ മേലൊരു കണ്ണു വേണം. ഇവൻ അവനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത, വളരെ ക്ലോസുവാ. അവനി ഉറപ്പായിട്ട് ഇവനെ കോണ്ടാക്ട് ചെയ്യും. അവൾ എവിടെയാണെന്ന് ഇവനോട് പറയും. ശരി, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവണം. നിങ്ങൾ എന്റെ കൂടെ വരും. ഒന്ന് പെട്ടെന്ന് പോവോ അങ്കിൾ. എന്താ മോളെ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, നിൽക്ക്, നിൽക്കാൻ. അങ്കിൾ പ്ലീസ് നോക്ക്, അങ്കിൾ അവർ രണ്ടാളും എന്നെ ഫോളോ ചെയ്യാം. അങ്കിൾ പ്ലീസ്, അങ്കിൾ പെട്ടെന്ന് പോ. എനിക്ക് അങ്കിൾ ഇത് നോക്ക്, അവർ വളരെ അടുത്ത് വന്നു. ഇപ്പൊ ഞാൻ പോലീസിനെ വിളിക്കും. കുട്ടിയെ ഫോളോ ചെയ്യുന്നു. ആഹാ, നിക്ക് നിക്ക് പോകാം, അല്ലെങ്കിൽ അയാൾ പോലീസിനെ വിളിക്കും. അങ്കിൾ, അങ്കിൾ പോലീസിനെ ശരിക്കും വിളിച്ചോ? ഇല്ല മോളെ, ഞാൻ അവരെ പേടിപ്പിക്കാൻ പറഞ്ഞല്ലോ, അവര് കടന്നു കളഞ്ഞു. താങ്ക് യു അങ്കിൾ. ഇനി പറ, മോൾക്ക് എങ്ങോട്ടാ പോണ്ടേ? അങ്കിൾ ഇപ്പൊ നമ്മൾ എവിടെ എത്തി? ഇത് MG റോഡാ, ഇനി നമ്മൾ ഹൈവേയിലേക്ക് കടക്കും. ആ ശരി അങ്കിൾ, അങ്കിൾ സ്ട്രെയിറ്റ് തന്നെ പോക്കോ. എനിക്ക് ഹൈവേ തന്നെ പോണ്ടത്. മകൾ അമ്മയെ കൊല ചെയ്തു, എന്നിട്ട് സ്വന്തം അനിയനെയും കൊണ്ട് ഒളിവിൽ. വിവരം നൽകുന്നവർക്ക് 5 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. കുട്ടിയുടെ പൊക്കം 4 അടി 5 ഇഞ്ചാണ്. നീണ്ട മുടി, വെളുത്ത നിറം, കയ്യിൽ 3 മാസം പ്രായമുള്ള ഒരു ചെറിയ കുഞ്ഞുമുണ്ട്. ഓടിപ്പോയെന്നോ? എങ്ങോട്ട് ഓടിപ്പോയെന്ന നീ പറയുന്നേ? നിനക്കറിയോ കിരൺ, നിന്റെ അമ്മ ഈ ജയിലിൽ എന്തിനാ കിടക്കുന്നതെന്ന്? എന്റെ പേരക്കുട്ടി അതുലിന് വേണ്ടിയാ. എന്റെ അതുലിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തെന്നറിയോ നിനക്ക്? എന്നിട്ട് നീ ഇപ്പൊ എളുപ്പത്തിൽ പറയുക ആ അവനെ പെണ്ണ് കുഞ്ഞിനെ എടുത്തോണ്ട് ഓടിപ്പോയെന്ന്. നിങ്ങളെല്ലാവരും അവിടെ എന്ത് ചെയ്യായിരുന്നു? ആ കുഞ്ഞിനെ നോക്കാൻ പോലും അറിയില്ലേ? ഒരു പ്രയോജനം ഇല്ലാത്ത കുറെ എണ്ണത്തിനെയാണ് ഞാൻ വളർത്തിയത്. കിരൺ, നീ ആരെ വേണമെങ്കിലും ഫോൺ ചെയ്തു,
സഹായത്തിന് ആരെ വേണമെങ്കിലും വെച്ചോ, കാശ് എത്ര വേണമെങ്കിലും ഞാൻ തരാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എത്രയും വേഗം എന്റെ അതുലിനെ ഒരു പോറല് പോലും ഏൽക്കാതെ വീട്ടിൽ തിരിച്ചെത്തിച്ചിരിക്കണം, മനസ്സിലായോ? അമ്മ ചേട്ടൻ അന്വേഷിക്കുന്നുണ്ട്, അതുലിനെ കിട്ടും. അമ്മ ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അടിക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാ. എനിക്ക് എന്റെ പേരക്കുട്ടിയെ പെട്ടെന്ന് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നോക്കിക്കോ, നിങ്ങളിൽ ഒരെണ്ണം പോലും രക്ഷപ്പെടാൻ പോകുന്നില്ല. എനിക്കെന്റെ അതുലിനെ തിരിച്ചു വേണം. എങ്ങനെയായാലും എന്ത് വില കൊടുത്തിട്ടായാലും, മനസ്സിലായോ? എനിക്കെന്റെ അതുലിനെ ആ കുട്ടിപ്പിശാചിന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേ പറ്റൂ. ഈ ചെയ്തത് നിന്റെ നല്ലതിനല്ല അവനി. എന്റെ പേരക്കുട്ടിയുടെ മേൽ കൈവച്ച നിന്റെ അഹങ്കാരം ഞാൻ ഇല്ലാതാക്കും അവനി. അതിന്റെ ശിക്ഷ നിനക്ക് തീർച്ചയായും കിട്ടും. ഈ പ്രാവശ്യം ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇത് അമ്മയ്ക്ക് പ്രയോജനപ്പെടും. ഞാൻ ഇറങ്ങുന്ന അമ്മ. എന്താ ഉള്ളിൽ? ഒന്നുമില്ല സാർ, ബൈക്കിലാണ്. ഉറപ്പാണല്ലോ, വേറൊന്നുമില്ലല്ലോ? ഇല്ല സാർ, സാർ നോക്കിക്കോളൂ. സാർ അതിൽ ഒന്നുമില്ല സാർ, സാർ വെറുതെ സമയം കളയുകയാണ്. മുഴുവനും ബൈക്കോല. ഹസ്ബൻഡ് വീട്ടിലില്ല, നേരെ സന്ധ്യ ആവാറായി. ഇനിയിപ്പോ നിങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. ഇല്ല മാഡം, അവനി എവിടെയാണെന്ന് ഇവൻ പറയുന്നത് വരെ ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടും പോകില്ല മാഡം. ആ എന്നാ ശരി, ഞാൻ പറഞ്ഞുതരാം. ആ ശർമ്മ അങ്കിളുടെ ഐസ്ക്രീം ഷോപ്പില്ലേ, സ്നോ വേൾഡ്. ശ്രദ്ധിച്ച് കേട്ട് എഴുതിയെടുക്ക. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്ട്രീറ്റിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ്, പിന്നെ റൈറ്റിലേക്ക് തിരിഞ്ഞ്, പിന്നെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ്. ഓ റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, അതൊക്കെ വിട്ടിട്ട് ബാക്കി പറയേ. ആ ഐസ്ക്രീമിന്റെ ഷോപ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ആ ശരി. പിന്നെ നാല് ബിൽഡിംഗ് കഴിഞ്ഞ് പാനിപൂരി വിൽക്കുന്ന ഒരു അങ്കിൾ ഉണ്ട്. ആ അങ്കിളിന്റെ തൊട്ടടുത്ത് ഒരു ആന്റി ഉണ്ടാവും, സമോസ വിറ്റുണ്ട്. ആ ആന്റിയുടെ പിറകില് വടകൾ വെക്കുന്ന അങ്കിൾ ഉണ്ട്. അവിടെ വെച്ച് അവനി രണ്ടു ദിവസം മുമ്പ് ഞാൻ കണ്ടിരുന്നു. പോകാം. സാർ വേറെ ഒന്നുമില്ല, മുഴുവൻ വയ്ക്കുമല്ല. നന്നായിട്ട് നോക്കിയാലോ? അതെ സാർ, നോക്കി, ഒന്നുമില്ല. ശരി, എന്നാ ഷട്ടർ അടച്ചോ. ഈ ഫോട്ടോ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. 12 വയസ്സുള്ള ഈ കുട്ടി ഇതിന്റെ അനിയനും കൊണ്ട് വീട്ടിൽ നിന്ന് ഒളിച്ചോടി. ഈ കുട്ടിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഉടൻ പോലീസിനെയോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ വീട്ടുകാരെയോ അറിയിക്കണം. ഓക്കെ ഓക്കെ സാർ, ഇത് പിടിച്ചോ. ശരി പോ. ശരി സാർ, ഞങ്ങൾ അറിയിച്ചോളാം. താങ്ക് യു സാർ. ഇങ്ങനെ എത്ര നാൾ ഓടിക്കൊണ്ടിരിക്കും? ഒരു കാര്യം ചെയ്യാം, അലിയെ മെസ്സേജിലൂടെ അറിയിക്കാം ഏത് റൂട്ടിലൂടെയാ പോകുന്നതെന്ന്. അറ്റ്ലീസ്റ്റ് അലിക്കെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമല്ലോ. എന്തുവാ? ഓവർ സ്മാർട്ട് ആകുവാണ് നീ, കൂടുതൽ കളിക്കരുത് കേട്ടോ. ഇങ്ങോട്ട് പോ. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഒരു മിനിറ്റ് മാഡം, ഇവൻ കള്ളം പറഞ്ഞ് ഞങ്ങളെ കൂടുതൽ കൺഫ്യൂഷനിലാക്കി. അവനി എവിടെയാണെന്ന് ഇവന് നന്നായിട്ട് അറിയാം. ഇനി ഞങ്ങൾക്ക് അവനിയുടെ വിവരം കിട്ടുന്നതുവരെ ഇവിടുന്ന് ഞങ്ങൾ എങ്ങോട്ടും പോകില്ല. ആർക്ക് വേണമെങ്കിലും മാഡം കംപ്ലൈന്റ് കൊടുത്തോ. അല്ല, എനിക്കിത് വാഷ്റൂമിൽ പോണം. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം. മോനെ, മോനൊരു കാര്യം ചെയ്, മോന്റെ ഫോൺ എന്റെ കയ്യിൽ താ, അതിനുശേഷം മുമ്പോക്കോ. ഓക്കെ, ഒരുപാട് സ്മാർട്ട് ആവുകയാണോ? ഏ, ഇപ്പൊ നിന്റെ ഫോണിൽ ബീപ് സൗണ്ട് കേട്ടില്ലേ, അത് എനിക്കും നന്നായി കേൾക്കാൻ പറ്റി. ആ ഫോണിങ് തന്നെ. പൊട്ടിപ്പോയി.
മെസ്സേജ് അലിക്ക് ഡെലിവർ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ സിമ്മ് കളയുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ആരെങ്കിലും എന്നെ എളുപ്പത്തിൽ അന്വേഷിച്ചു വരും. മിസ്റ്റർ വർമ്മ ഏതായാലും അങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളൊന്നുമല്ല. ചിലപ്പോ ഞാൻ അവരിൽ നിന്ന് ഒരുപാട് ദൂരെ വന്നിട്ടുണ്ടാവും. ഇവിടെ അമ്മനും ഞാനും പിന്നെ മമ്മിയുടെ സ്നേഹവും മാത്രം. എന്റെ ചേട്ടാ, ഞാൻ കള്ളു കുടിച്ചിട്ടൊന്നും ഇല്ല. അമ്മയാണ് സത്യം. ചേട്ടൻ തന്നെ അവിടെ വന്ന് നോക്ക്. ഈ കുട്ടിയുടെ മുഖം കണ്ടിട്ട് നല്ല പരിചയമുള്ള പോലെ തോന്നുന്നു. എവിടെയോ മുമ്പ് കണ്ടതുപോലെ. ചേട്ടാ ഒരു മിനിറ്റ്, ഇത് നോക്ക്. ഇന്നലെ വൈകിട്ട് പോലീസ് നമ്മളോട് പറഞ്ഞില്ലേ, മറന്നുപോയോ? 500,000 രൂപയുടെ മുതല. എടാ, ഇത് ആ കുട്ടിയല്ലടാ. നമ്മൾ രക്ഷപ്പെട്ടടാ. എന്റെ ഭഗവാനെ, ഭാഗ്യം കൊണ്ടടാ നീ വന്നത്. ചേട്ടാ നമുക്ക് ഇവളെ ഉണർത്തിയാലോ? വെറുതെ മണ്ടത്തരം പറയാതടാ. നമുക്ക് ഇവിടെ ലോട്ടറി ആടാ, ലോട്ടറി. 500,000 ലോട്ടറി ആടാ ഈ കിടക്കുന്ന. അവൾ ഉറങ്ങട്ടെ. ഓക്കെ, ശ്രദ്ധിച്ചു നിൽക്കണം. ഞാൻ പോലീസിനെ ഫോൺ ചെയ്തിട്ട് വരാം. ഓക്കെ, ഇനിയും സമയമുണ്ട് ആശിഷ്. സത്യം മനസ്സിലാക്ക, ഇല്ലെങ്കിൽ ജീവിതം മുഴുവൻ പശ്ചാത്തപിക്കേണ്ടി വരും നിനക്ക്. നിന്റെ തെറ്റ് തെറ്റാകുന്നത് എപ്പോഴാണെന്നറിയോ നീന? അവനിയെ ജയിലിൽ അയക്കാതിരിക്കുമ്പോ. മകളോട് ഇത്രയും വെറുപ്പ്. ശരിയാ, താൻ ജന്മം നൽകിയ കുഞ്ഞിന് ഒരച്ഛന്റെ സ്ഥാനം പോലും നൽകാത്ത ഒരാൾ ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ ഉള്ളു അത്ഭുതം. നിന്നേക്കാൾ കൂടുതൽ വെറുപ്പ് എനിക്ക് എന്നോട് തന്നെയാ തോന്നുന്നത്. കാരണം ഞാൻ നിന്നെ പോലുള്ള ഒരു ഹാർഡ് ഹാർട്ടഡ് ആയ ആളെ സ്നേഹിച്ചത് കൊണ്ട്. രാത്രി മുഴുവൻ എന്റെ കുഞ്ഞ് മിസ്സിങ്ങാ. എവിടെയാണെന്നോ ഏത് അവസ്ഥയിലാണെന്നോ അറിയില്ല. ഇല്ല, പോലീസ് അവളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് നമുക്ക് അവളെ കണ്ടുപിടിക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും അറിയില്ല. ഞാൻ നോക്ക്, ഞാൻ നിന്നെ പിന്നീട് ഫോൺ ചെയ്യാം. ഈ നമ്പറിൽ വിളിക്കരുത്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്തേ കാണിക്കുന്നേ? എന്റെ ഫോൺ പിടിച്ചു വാങ്ങാൻ എങ്ങനെ ധൈര്യം ഉണ്ടായി? ഫോൺ താ ആശിഷ്. ആശിഷ്, അത് കൊള്ളാലോ. നിന്റെ ഫോൺ ഞാനൊന്ന് വാങ്ങിയപ്പോ നിനക്ക് വല്ലാത്ത ടെൻഷനാണല്ലോ. എന്റെ അമ്മയുടെ മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഇല്ലാതാക്കിയപ്പോ നീ ഇത് ചിന്തിച്ചോ, അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. എവിടെയാ നീ അവളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അവ്നി എന്ന ആ കുട്ടിയുടെ പേര്. അവ്നി അല്ലെങ്കിലും നീ എങ്ങനെ ഓർമ്മിക്കാനാ? ആദ്യം മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു, ഇപ്പൊ ദേഷ്യത്തിന്റെയും വെറുപ്പിന്റെയും. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീന? പ്ലീസ് അതിന്റെ മറുപടി മാത്രം തന്നാ മതി. എന്നാ ആശിഷ് കേട്ടോ, എനിക്കറിയില്ല അവൻ എവിടെയാന്ന്. ഓക്കേ ഇൻസ്പെക്ടർ സർ, ആ കുട്ടിയുടെ മുറി ഒന്ന് ചെക്ക് ചെയ്തോളൂ. തീർച്ചയായും എന്തെങ്കിലുമൊക്കെ കിട്ടും. പ്ലീസ് ചെക്ക് ചെയ്യൂ. ആശിഷ്, നിനക്ക് എന്താ പറ്റിയത്? ആശിഷ് അവൾ നിന്റെ മകളാണ്,
നിനക്ക് അവളോട് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു? ആ കുട്ടിയോട് ശരിക്കും സഹതാപം തോന്നിയിരുന്നു. ഉറപ്പായിട്ടും എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യം കിട്ടും. വിശ്വസിക്കാൻ പറ്റും അവനെയാണ് ആയിഷ മാമിനെ കൊന്നതെന്ന്? ആശിഷ കുട്ടി അവളുടെ അമ്മയ്ക്ക് വേണ്ടി ഈ ലോകത്തോട് തന്നെ പൊരുതിയിട്ടുള്ളതാണ്. അവൾ ആയിഷ മാമിനെ കൊന്നതാണോ? നിനക്ക് എന്താ ഭ്രാന്ത് പിടിച്ചു ആശിഷ്? ഈ ഫോൺ അൺലോക്ക് ചെയ്യിക്കുക. ആശിഷ് എന്റെ ഫോൺ തന്നെ. ലാസ്റ്റ് കോൾ ചെക്ക് ചെയ്യിക്കുക. കോൾ ഡീറ്റെയിൽസ് മുഴുവൻ എടുക്കണം. ആശിഷ് നീ ഒരു അക്ഷരം വേണ്ടി പോരുത്. മതി, നിന്റെ വാചകോടി കേൾക്കാനുള്ള സമയമൊന്നും ഇനി എന്റെ പക്കലില്ല. ഇത്ര കഠിന ഹൃദയനാവരുത് ആശിഷ്. അവള് നിന്റെ മകളാണ്. ഇപ്പൊ അവന് ഏത് അവസ്ഥയിലാണെന്നോ എവിടെയാണെന്നോ എനിക്കറിയില്ല. അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല ആശിഷ്. അതുകൊണ്ടാ പറയുന്നത് എന്നെ സഹായിക്കാൻ. അവൾ അവളുടെ ശരിയായ സ്ഥലത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. ജയിലിലേക്ക്. വാ, ഇന്നലെ വരെ അവൾ നിന്റെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഇന്ന് അവളോട് ഇത്രയും വെറുപ്പ് എങ്ങനെ ആശിഷ്? എന്നിട്ട് നീ അവൾക്കെതിരായി. എനിക്ക് എന്റെ അമ്മയുടെ വാക്കുകളാണ് വിശ്വാസം. അതിനേക്കാൾ കൂടുതൽ വിശ്വാസം എല്ലാ തെളിവുകളോടും ഉണ്ട്. എനിക്ക് ആ വിശ്വാസം ഒരിക്കലും നശിക്കുകയില്ല. അമ്മയുടെ വാക്കിലാണല്ലേ വിശ്വാസം, മകളുടെ വാക്കിലല്ല. അമ്മയുടെ വാക്കുകളിൽ നിനക്ക് വേദന ഫീൽ ചെയ്തോ? മകളുടെ കണ്ണീര് കണ്ടില്ല. എന്തൊരു അച്ഛനാ നീ ആശിഷ്. ഇനിയും സമയമുണ്ട് ആശിഷ്, സത്യം മനസ്സിലാക്ക. ഇല്ലെങ്കിൽ ജീവിതം മുഴുവൻ പശ്ചാത്തപിക്കേണ്ടി വരും നിനക്ക്. നിന്റെ ഈ തെറ്റ് നിന്നെ ഇത് തെറ്റാകുന്നത് എപ്പോഴാണെന്ന് അറിയോ നീന? അവനിയെ ജയിലിൽ അയക്കാതിരിക്കുമ്പോ. മകളെ ജയിലിൽ അടക്കാൻ ആഗ്രഹിക്കണം. മകളോട് ഇത്രയും വെറുപ്പ്. ശരിയാ, താൻ ജന്മം നൽകിയ കുഞ്ഞിന് ഒരച്ഛന്റെ സ്ഥാനം പോലും നൽകാത്ത ഒരാൾ ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിലുള്ളു അത്ഭുതം. എനിക്ക് നിന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇൻഫാക്ട് യു നോ വാട്ട്, നിന്നേക്കാൾ കൂടുതൽ വെറുപ്പ് എനിക്ക് എന്നോട് തന്നെയാ തോന്നുന്നത്. കാരണം ഞാൻ നിന്നെ പോലുള്ള ഒരു ഹാർഡ് ഹാർട്ടഡ് ആയ ആളെ സ്നേഹിച്ചതുകൊണ്ട്. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എന്റെ വഴിയിൽ ഒരു തടസ്സം വരുന്നു. ഓക്കേ, ഒരു ചെറിയ കുഞ്ഞിന് വേണ്ടി പാല് തരുമോ പ്ലീസ്? എടുത്തോളൂ അങ്കിൾ അങ്കിളിന്റെ കാശ്. അമ്മൻ, നമ്മളിപ്പോ നിൽക്കുന്നത് ഇന്നലെ രാത്രി ആ ആളുകൾ ആഹാരം കഴിക്കാൻ നിർത്തിയ അതേ സ്ഥലത്താണല്ലോ. അപ്പോ ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ തന്നെ കിടന്നത്, ഒട്ടും മുന്നിലേക്ക് പോയിട്ടില്ല. നിനക്ക് വിശക്കുന്നുണ്ടോ? സോറി, ചേച്ചിയോട് ക്ഷമിക്കൂട്ടോ, പ്ലീസ്. ചേച്ചി ഇപ്പൊ പാല് തരാം. എന്റെ ചക്കരയ്ക്ക് ഇപ്പൊ പാല് തരാം. ഈ പാല് ഞാൻ എവിടെ വെച്ചു? എന്റെ അമ്മനുള്ള പാലാ. അയ്യോ, ഇത് തീർന്നു പോയല്ലോ. രണ്ട് മിനിറ്റിനൊക്കെ നിനക്കുള്ള പാല് വാങ്ങിക്കൊണ്ടുവരാം.
അവിടെ നോക്ക്, അവിടുന്ന് വാങ്ങ. നീ ഇവിടെ തന്നെ കിടക്കണേ, ചേച്ചി കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും തിരിച്ചു വരാം. അങ്കിൾ, ഒരു ചെറിയ കുഞ്ഞിന് വേണ്ടി പാല് തരുമോ പ്ലീസ്? നന്നായി മോനെ, നന്നായി. നീ കാരണം നമുക്ക് 5 ലക്ഷം രൂപയാണ് കിട്ടാൻ പോകുന്നത്. പോലീസിന് ഞാൻ ഫോൺ ചെയ്ത് കഴിഞ്ഞു. അടുത്ത ജംഗ്ഷനിൽ ഞാൻ പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം എന്തായിരിക്കും? അതിനുശേഷമാണല്ലോ ചിക്കനും ഐസ്ക്രീം ഒക്കെ ഉള്ള പാർട്ടി. അങ്ങോട്ട് കാശ്. വല്ലാത്തൊരു ആക്സിഡന്റ് ആയി പോയി, എല്ലാരും മരിച്ചു കാണുമെന്നോ തോന്നുന്നു. വണ്ടി എവിടെ ഉള്ളതാണെന്നൊന്നും അറിയില്ല. ആരെങ്കിലും ഇവരുടെ വീട്ടിൽ വിവരം അറിയിച്ചു കാണുമെന്നോ?